വ്യൂവേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസിയായി തന്നെ നമുക്ക് വീട്ടിൽ തന്നെ മന്തി ഉണ്ടാക്കാം. നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണ് വന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ അരിയാണ്. ഇനി നമുക്കിതൊന്ന് കഴുകി 1 മണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കണം. കഴുകിയിട്ട് വേണം വെള്ളത്തിലിട്ട് വയ്ക്കാൻ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ കഴുകി വൃത്തിയാക്കി വയ്ക്കാം. വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിക്കേണ്ടത്. ഇനി അതിനുവേണ്ടി നമുക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ പേസ്റ്റാക്കി വയ്ക്കണം. ഞാനിവിടെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 4 ഉള്ളി നീളത്തിൽ അരിഞ്ഞു വയ്ക്കാം. 1 ഉണങ്ങിയ നാരങ്ങ. ഇനി നമുക്ക് കുറച്ച് മല്ലി, ഏലക്കായ, കുരുമുളക് എല്ലാം കൂടി 1 1/2 കപ്പ് എടുക്കാം. കുറച്ച് ഉണക്കമുന്തിരി, 1 മാഗി ക്യൂബ്. ഇനി നമുക്ക് വേണ്ടത് മന്തി മസാലയാണ്. ഇനി വേണ്ടത് കറുവപ്പട്ട, ഗ്രാമ്പൂ, കുറച്ച് നല്ല ജീരകം എന്നിവയാണ്. ഇനി നമുക്കിത് തയ്യാറാക്കാനായി 1 ചുവട് കട്ടിയുള്ള പാത്രം എടുക്കാം. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 2-3 ടീസ്പൂൺ ഓയിൽ മതിയാകും. ഓയിൽ ചൂടായി വന്നാൽ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത് എന്നിവ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് കൂടി ചേർക്കാം. ഞാനിവിടെ 3 വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മന്തി മസാലയും മാഗി ക്യൂബും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അരി അത്യാവശ്യം വേവുള്ളതിനാലാണ് 2.5 കപ്പ് ഒഴിക്കുന്നത്. ചിക്കനും ഇതിൽ തന്നെ വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഉണക്കമുന്തിരി, എടുത്തു വച്ചിരിക്കുന്ന കുരുമുളക്, മല്ലി, ഏലക്കായ, നല്ല ജീരകം, ഉണക്ക നാരങ്ങ എന്നിവ ഇട്ടൊന്ന് ചിക്കൻ ഇതിൽ കിടന്നൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇതിൽ നിന്നും മാറ്റിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഓരോ ചിക്കനും ഒരു പാത്രത്തിലോട്ട് വേറെ ആക്കി എടുക്കുകയാണ്. ഇനി വേവിച്ച ചിക്കൻ ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് മസാല ചേർക്കാം. അതിനുവേണ്ടി ഞാനിവിടെ മസാല തയ്യാറാക്കുകയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ
കാശ്മീരി ചില്ലി പൗഡർ ആവശ്യത്തിന് ഉപ്പ് ഈ ചിക്കൻ ഓരോന്നായിട്ട് ഈ മസാല നമുക്ക് പുരട്ടി എടുക്കാം ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം അതിനു വേണ്ടി ഞാൻ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിക്കുന്നത് ഇനി നമുക്ക് ചിക്കൻ ഇതിലോട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം ചിക്കൻ എടുത്ത വെള്ളത്തിൽ തന്നെ അരിയിട്ട് വേവിച്ചെടുക്കാം ഇങ്ങനെ ചെയ്യുന്നത് ചിക്കന്റെ ഒരു ടേസ്റ്റ് അരിയിൽ കിട്ടാനാണ് ഇനി ഇതിലേക്ക് ഗ്രാമ്പൂ പട്ടയും ചേർത്ത് കൊടുക്കാം ഇനി ഇതൊന്ന് ചെറു തീയിൽ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം ഇപ്പോൾ റൈസ് വെന്ത് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഫ്രൈ ചെയ്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് റൈസിന്റെ മുകളിലോട്ട് വെച്ചു കൊടുക്കാം ഇനി നമുക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ഇതിൽ വെച്ചു കൊടുക്കാം സ്മോക്ക്ഡ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് കനലോ ചാർക്കോളോ ഇട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കാം ഇങ്ങനെ ചെയ്യുന്നത് നല്ല സ്മോക്ക്ഡ് ടേസ്റ്റ് കിട്ടാനാണ് ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ചട്നി തയ്യാറാക്കാം അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് രണ്ട് വെളുത്തുള്ളി ഒരു പച്ചമുളക് കുറച്ച് മല്ലിയില ഇതിലിനി കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം ഇപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ചട്നി റെഡി ആയിട്ടുണ്ട് വളരെ ഈസിയാണ് ഇനി നമുക്ക് കുറച്ച് മയണൈസ് കൂടി തയ്യാറാക്കാം അതിനുവേണ്ടി ഞാനിവിടെ 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഇതിലോട്ട് 2 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത് ഇനി നമുക്ക് 1 ടീസ്പൂൺ വിനീഗർ കൂടി ചേർക്കാം ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം അതിനുശേഷം ഇതിലോട്ട് 1/2 കപ്പ് ഓയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം ഇനി ഒന്നുകൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മയണീസ് റെഡിയായി നമുക്ക് ചിക്കൻ മന്തി വളരെ ഈസിയായി തന്നെ വീട്ടിൽ തയ്യാറാക്കാം അതിൻ്റെ കൂടെയുള്ള ചട്നിയും മയണീസും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് താങ്ക് യു